ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. വെൽക്കം ബാക്ക് ടു അവർ ചാനൽ സാഫ് എൻ്റർടൈൻമെൻറ്റ്. ഗൈസ്, നോക്കൂ, ഇന്ന് ഞാൻ ഒരു സ്പെഷ്യലായിട്ട് ഒരു വിഭവം ഉണ്ടാക്കുകയാണ്. ബീഫ് വരട്ടുന്നതാണ് ഞാൻ ഉണ്ടാക്കുന്നത്. നമുക്ക് എങ്ങനെ ഉണ്ടാക്കുന്നു എന്ന് കാണാം. ഞാൻ സോണിക് മിക്സിയിലാണ് സവാള കട്ട് ചെയ്യുന്നത്. അതിനുശേഷം ഒരു ഉരുളി വയ്ക്കുക. ഉരുളി നന്നായി ചൂടാക്കിയ ശേഷം ഓയിൽ ഒഴിക്കുക. അതിനുശേഷം പട്ട, ഗ്രാമ്പു, ഗരം മസാല ഇടുക. പിന്നീട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ഇടുക. അതിനുശേഷം ടൊമാറ്റോ, പച്ചമുളക് ഇട്ട് വഴറ്റുക. നന്നായിട്ട് വഴറ്റുക. നന്നായിട്ട് വഴറ്റുക. ഇതിന് ആവശ്യമായ മല്ലിപ്പൊടിയും ചില്ലി പൗഡർ, ടെർമറിക് പൗഡറും ഒരു പാനിൽ വെച്ച് വറുത്ത് എടുത്ത ശേഷം ഈ ഉരുളിയിൽ ആഡ് ചെയ്യുക. എന്നിട്ട് നന്നായി വഴറ്റുക. സവാളയും ഉപ്പും ചേർത്ത് വെച്ചിരിക്കുന്ന ബീഫ് ഇതിലേക്ക് ആഡ് ചെയ്യുക. വേവിച്ച ബീഫ് ഇതിലോട്ട് ആഡ് ചെയ്യുക. നന്നായിട്ട് ഇളക്കുക. ആ മസാലയൊക്കെ ബീഫിലോട്ട് നന്നായിട്ട് പിടിക്കണം. നന്നായിട്ട് വഴറ്റുക. അതിനുശേഷം പെരുംജീരകം പൊടിയിടുക. ആവശ്യത്തിന് ഉപ്പ് നോക്കുക. നന്നായിട്ട് ഇളക്കുക. ആവശ്യത്തിന് ഉപ്പും ഇടുക. പട്ടയില, റമ്പയില, കറിവേപ്പില ഇടുക. ഇപ്പോൾ തന്നെ നല്ല മണം അടിക്കുന്നുണ്ട്. ഇപ്പോൾ തന്നെ കഴിക്കാൻ തോന്നുന്നുമുണ്ട്. നല്ല മണം വന്നും മൂക്കിലോട്ട് അടിച്ചു കയറുകയാണ്. നല്ല കുറുകിയ ശേഷം 2 തണ്ട് കരിവേപ്പില ഇട്ട് ഇറക്കുക. നന്നായിട്ട് ഇളക്കുക. ഇനി നമുക്ക് അടച്ചു വയ്ക്കാം. ഇനി നമുക്ക് തുറന്നു നോക്കാം. എന്താ മണം! ഇപ്പോൾ തന്നെ കഴിക്കാൻ തോന്നുന്നുണ്ട്. മണം വന്ന് മൂക്കിൽ കയറുകയാണ്. ഇനി നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ബീഫ് വരട്ടിയത് റെഡിയായിട്ടുണ്ട്. പിന്നെ 3 തണ്ട് കരിവേപ്പിലയും കൂടെ ബീഫിലോട്ടിട്ട് കൊടുക്കുക.
ബീഫ് വരട്ടിയത് റെഡിയായി. ഇനി നമുക്ക് ഒരു 3 മിനിറ്റ് അടച്ചു വയ്ക്കുക. എന്താ പണം, തുറന്നപ്പോൾ തന്നെ ബീഫിൻ്റെ മണമൊക്കെ അങ്ങ് മൂക്കിലോട്ട് നല്ല അടിപൊളി മണം വന്ന് മൂക്കിലോട്ട് അടിച്ചു കയറുകയുണ്ട്. തിന്നാൻ തന്നെ തോന്നുകയാണ്, കഴിക്കാൻ തന്നെ തോന്നുകയാണ്. ഇനി നമുക്ക് കഴിച്ചാലോ? വരിക, ഞാൻ കഴിക്കുകയാണ്. അടിപൊളിയാണ് ഗൈസ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. സോറി ഫോർ ദ ഡിസ്റ്റർബൻസ്. Well guys, if you like my video, please like, share, subscribe and press that bell icon. പിന്നെ ആളെന്ന ഓപ്ഷനിലും പ്രസ് ചെയ്യണം. അപ്പോൾ ലെറ്റ്സ് have fun from Saf Entertainment signing out. Cha cha. Bye bye.